വാ വെളിയിലോട്ട് വാ വാ. നല്ല കുഞ്ഞല്ലേ? തട്ടപൂരു ഭയമുണ്ട് കേട്ടോ ഇതില്. വാ വെളി വാ. ഞാൻ കുടഞ്ഞ് നല്ല നീറ്റാക്കി തരാം. പേടിക്കണ്ട, നീ പേടിക്കേ വേണ്ട. ചോറ് കഴിക്കും. ഇത് നീ ഭയക്കണ്ട. മേലൊക്കെ പേനുണ്ട്, നിറയെ പേനുണ്ട്. നമസ്തേ, നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഏറെ ദുഃഖത്തോടു കൂടിയാണ്, ഏറെ വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്നവർക്കും കുറച്ചല്പമെങ്കിലും നന്മ പറ്റാത്ത മനസ്സുകൾക്കും ഒക്കെ ഏറെ വേദനിക്കുന്ന ഒരു വിഷയമാണ്. ഇന്നലെ ഞങ്ങളൊരു ഡോഗിനെ റെസ്ക്യൂ ചെയ്യുകയുണ്ടായി. അതായത് ഏഞ്ചൽസ് ഫോർ ആനിമൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മ, ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ. അവരോട് ഞാൻ എന്റെ വീടിന്റെ കുറച്ചപ്പുറത്തായിട്ടുള്ള ഒരു ഡോഗിന്റെ ഒരു വിവരം, ഇങ്ങനെ വജനൽ ക്യാൻസർ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, വളരെ മോശം അവസ്ഥയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാമോ? എന്റെ വീട്ടിൽ ഒത്തിരി ഡോഗ്സ് ആയിപ്പോയി, അപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് റോഷൻ ബാബു പറഞ്ഞു, ചേച്ചി എന്താണ് വേണ്ടതെന്ന് ചോദിക്കുകയും അപ്പോൾ ഡോക്ടർ ലോറൻസിനെ ഞാൻ വിളിച്ച് അദ്ദേഹവുമായിട്ട് ഇതിനു മുന്നേ തന്നെ ഈ ഡോഗിനെ കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, ആ ഡോഗിനെ പിടിച്ചുകൊണ്ട് വരൂ, നമുക്ക് വേണ്ട ട്രീറ്റ്മെന്റ് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞതിന്റെ പുറത്ത് അവര് എല്ലാരും കൂടെ ഡോഗ് ക്യാച്ചറിനുള്ള കാശ് മതി എന്ന് പറഞ്ഞ് അതൊക്കെ റോഷൻ ബാബു സംഘടിപ്പിച്ച് അവർക്ക് ഡോഗ് ക്യാച്ചറിന് ഗൂഗിൾ പേ വഴി എന്തോ കൊടുത്തു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളെ ഡോഗൊക്കെ ക്യാച്ച് ചെയ്യുന്നത് കുക്കു എന്ന് പറയുന്ന പയ്യനാണ്. വളരെ നല്ലൊരു പയ്യനാണ്. അവനാണ് നമ്മളെ ഏത് ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഡോഗ്സിനെ നമ്മൾ കാണിച്ചു കൊടുത്താലും അവൻ ക്യാച്ച് ചെയ്ത് അവൻ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് അത് സ്ഥലത്ത് കൊണ്ടുവിടാറുണ്ട്. എടുക്കാൻ പറ്റുന്ന കേസൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ടുവരാറുണ്ട്. അപ്പൊ ഇന്നലെയും അതുപോലെ അപ്പൊ ഈ ഡോഗ് എന്ന് വെച്ചാൽ വജനൽ ക്യാൻസർ എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ഈ വജനയുടെ ആ ഭാഗമൊക്കെ വളരെ വീർത്തിട്ട് ഇങ്ങനെ വെളിയിലോട്ട് ചാടി വളരെ ഒരു മോശം അവസ്ഥയിലാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഡോഗ് സ്ട്രീറ്റ് ഡോഗ്സ് അല്ലേ, അവൾ അങ്ങനെ പിടി തരാറില്ല. ഒരു പ്രത്യേക ക്യാരക്ടറാണ്, റഫായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പരിചയമില്ലാത്ത ആൾക്കാരെ അടുത്ത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. പക്ഷെ എന്നാൽ ഇവിടെ വന്ന് പരിചയപ്പെട്ടപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തോന്നി. പക്ഷെ വളരെ മോശമായ ഒരു അവസ്ഥയിലാണ് തെരുവിൽ അവൾ കിടന്നിരുന്നത്. അപ്പൊ അവളെ ഇങ്ങനെ ഇതിനു മുന്നേയും ഈ സെയിം ഡോഗിനെ ഞാൻ എടുത്തിട്ട് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് സ്റ്റെറിലൈസേഷൻ കഴിഞ്ഞൊക്കെ ഞാൻ തിരിച്ചവിടെ കൊണ്ടുവിട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം വീണ്ടും അവൾക്ക് അവിടെ ക്യാൻസർ വന്നിട്ട് ട്യൂമർ വന്നിട്ട് ആ ട്യൂമറിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ഇന്നലെ അവളെ ക്യാച്ച് ചെയ്യുകയുണ്ടായി. അപ്പം ഇന്നലെ സാധാരണ സന്ധ്യയോടുകൂടിയൊക്കെയാണ് അവളെ കിട്ടത്തുള്ളൂ, അതുവരെ കിട്ടത്തില്ല പുള്ളിക്കാർ. അപ്പൊ സന്ധ്യ സമയം ഒരു 6-7 മണിക്കകത്തൊക്കെ പുള്ളിക്കാർ റിലാക്സ് ആയിട്ട് അവിടെ കിടന്ന സമയത്ത് ഞങ്ങളുടെ ഒരു ഡോഗ് ക്യാച്ചർ കുക്കു പോയി അതിനെ ക്യാച്ച് ചെയ്യുകയും ഡോക്ടർ ലോറൻസ് കുന്നപ്പുഴ, അദ്ദേഹം ഇപ്പൊ ഡോഗ് സ്ക്വാഡിലെ ഒരു ഡോക്ടറാണ്, ഡെപ്യൂട്ടേഷനിൽ വന്നിട്ടുള്ള അവിടുത്തെ ഒരു ഡോക്ടറാണ്. അപ്പം സർജനാണ്, അവിടുത്തെ ഒരു ഡോക്ടറാണ്. അപ്പൊ അദ്ദേഹം വീട്ടില് ഇപ്പം ഡോഗ് സ്ക്വാഡിലെ ഡോക്ടറാണെങ്കിൽ അദ്ദേഹം വർഷങ്ങളായിട്ട് പ്രൈവറ്റ് പ്രാക്ടീസ് ഉണ്ട്. പുള്ളിയുടെ വീട്ടിൽ ഒരു 6:30 മണി മുതൽ ഒരു 12 മണി 1 മണി വരെയൊക്കെ ക്ലിനിക്ക് അവിടെ ഉണ്ട്, പുള്ളിയുടെ കോമ്പൗണ്ട് ഉണ്ട്. അപ്പൊ അവിടെയാണ് ഞങ്ങൾ സ്ഥിരമായി മുമ്പ്, ഞാനിപ്പോ കൊണ്ടുപോകാറില്ല, കുറച്ച് നാളായിട്ട് കൊണ്ടുപോകാറില്ല, മോശം അനുഭവങ്ങൾ കൊണ്ട് ഞാൻ കൊണ്ടുപോകാറില്ല. അപ്പൊ ഈ സാധാരണ ഈ കീമോ ഒക്കെ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഡോഗ്സിന്റെ ഒക്കെ ട്രീറ്റ്മെന്റ് വളരെ നല്ലതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പലപ്പോഴും. അപ്പൊ അതുകൊണ്ട് ഒരു നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക്, അതിൽ ഈ രാത്രി സമയത്ത് ഹോസ്പിറ്റലൊന്നും സാധാരണ കാണാറില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ അവിടെ പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് പ്രൈവറ്റ് പ്രാക്ടീസ് അവിടെ ഉണ്ട്. അപ്പം സാധാരണ ആൾക്കാരിൽ നിന്നെല്ലാം പൈസ വാങ്ങിക്കാറുണ്ട്. പക്ഷെ സ്ട്രീറ്റ് ഡോഗ്സിന് പുള്ളി പൈസ വാങ്ങാറില്ല. പൈസ വാങ്ങാത്തതെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഞങ്ങളാരും കൊടുക്കാഞ്ഞിട്ടില്ല, അദ്ദേഹം മനഃപൂർവ്വം സ്ട്രീറ്റ് ഡോഗ്സിന് പൈസ വാങ്ങാറില്ല. നമ്മൾ കൊടുക്കാൻ തയ്യാറാണ് ഞങ്ങൾ എല്ലാവരും, അപ്പൊ വാങ്ങാറില്ല. അപ്പൊ ഞങ്ങൾ ഈ 6 മണിക്ക് ഈ 6-6:30 ആയപ്പോ ഈ പയ്യൻ 6:45 ആയപ്പോൾ പയ്യൻ ഇതിനെ പിടിച്ചു, ഡോഗിനെ പിടിച്ചു. 7 മണിയൊക്കെ ആയപ്പോ സാറിന്റെ വീട്ടിലേക്ക് അവൻ കൊണ്ടുപോയി. അപ്പൊ ഡോഗിനെ കൊണ്ടുപോയി. അപ്പൊ അപ്പോഴത്തന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും. ശരി തന്നെ. അപ്പൊ നമ്മൾ വിചാരിക്കും സീനിയോറിറ്റി വൈസ് നമ്മളെ വിളിക്കുമായിരിക്കും. ഒന്നത് നമ്മളൊരാളെ ഏൽപ്പിച്ചിട്ടാണ് വിടുന്നത്. അപ്പൊ അവർക്ക് നമ്മൾ ക്ഷമിക്കും പോലെ ക്ഷമിക്കാൻ ക്ഷമയുണ്ടാവണമെന്നില്ല.
അപ്പം ഒത്തിരി പേരുണ്ടായിരുന്നു. ഇവന്റെ സമയമായിട്ടും എല്ലാവരും കഴിഞ്ഞ് സ്ട്രീറ്റ് ഡോഗ്സ് അല്ലേ, എല്ലാ അവിടെ നിന്ന് ഓൾറെഡി അവിടെ നിന്ന ആൾക്കാരെല്ലാം പോയിട്ട് നോക്കുമായിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഈ പയ്യൻ പ്രതീക്ഷയോടുകൂടി നിന്നു. അപ്പം സ്ട്രീറ്റ് ഡോഗ്സ് ആയതുകൊണ്ട് പരിചയമില്ലാത്തൊരു ഡോഗായതുകൊണ്ട് ഒരു കൂടിനകത്താണ് കൊണ്ടുപോയത്. അപ്പൊ ആ കൂടിന്റെ അതിൽ നിന്ന് കൈ വെടിയിലേക്കിട്ട് വെയിനൊക്കെ പിടിക്കാനുള്ള സൗകര്യത്തിനെല്ലാം ചെയ്ത് അവനും അവന്റെ ചെറിയൊരു മോനും കൂടെയാണ് പോയത്. ഇദ്ദേഹം ഈ ഡോക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഒരു 2 കൊല്ലമായിട്ട് ഇപ്പൊ ഡോക്ടർ ലോറൻസിന്റെ അടുത്തേക്ക് എന്റെ ഡോഗ്സിനെ ഒരു 2 കൊല്ലം അല്ല 1.5 കൊല്ലമായിട്ട് ഞാൻ കൊണ്ടുപോകാറില്ല. സാധാരണ ഞാൻ അവിടെയാണ് കൊണ്ടുപോകാറുള്ളത്. അയാളെ കുറിച്ച് ഒരുപാട് നല്ല പോസ്റ്റുകൾ ഇട്ടിട്ടുള്ള ഒരാളാണ്. എനിക്ക് വളരെ മോശം അനുഭവങ്ങൾ അവിടെ നിന്നുണ്ടായത് കൊണ്ടാണ് ഞാനിപ്പോ അവിടെ ഇപ്പൊ കൊണ്ടുപോകാത്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അപ്പൊ ആ പയ്യൻ വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ വേറൊരു കാറ് വന്നു. അപ്പം കാറിൽ വന്നവരുടെ ആ ലേഡിയുടെ ഡോഗിനെ നോക്കി. അത് കഴിഞ്ഞപ്പോ അവൻ വിചാരിച്ച അടുത്തത് എന്റെ ഡോഗിനെ നോക്കുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആ പയ്യൻ വീണ്ടും വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്ക് അടുത്ത വേറൊരു കാറിൽ വന്ന് അവരുടെ നോക്കുന്നു, ഓട്ടോയിൽ വരുന്ന വേറെ പൂച്ച നോക്കുന്നു, സ്കൂട്ടറിൽ വരുന്നവരെ നോക്കുന്നു. എന്നിട്ടും ഈ ആദ്യം വന്ന പയ്യനെ, ഈ കുക്കുവിനെ അവിടെ തന്നെ നിർത്തിയിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കുറെ നേരം അയാളെ ക്ഷമിച്ചു നിന്നു. സ്വാഭാവികമായി അയാളെ വീട് ഒത്തിരി 10-30 കിലോമീറ്റർ ദൂരം നിന്നാണ് ഈ പയ്യൻ കുക്കു ഇവിടെ ഡോഗിനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരാളെ ഒരു കാര്യം ഏൽപ്പിച്ചു വിടുമ്പോഴത്തേക്ക് അവര് ഭയങ്കരമായ ഒരു മൃഗസ്നേഹിയൊന്നും അല്ലല്ലോ. എന്നാലും ഒരു നമ്മളൊക്കെ ക്ഷമിക്കും, നമ്മളൊക്കെ ഭയങ്കരമായിട്ട് ക്ഷമിക്കും. പക്ഷെ എല്ലാരും അങ്ങനെ ക്ഷമിക്കണമെന്നില്ല. 7 മണിക്ക് പോയിട്ടും രാത്രി 11 മണി വരെയും ഇദ്ദേഹം ഈ ഡോഗിനെ നോക്കിയിട്ടില്ല. വരുന്ന ഡോഗ്സിനെ എല്ലാം നോക്കുന്നുണ്ട്. വലിയ വലിയ കാറിൽ വരുന്ന ഡോഗ്സിനെ നോക്കുന്നുണ്ട്, എല്ലാം നോക്കുന്നുണ്ട്. പക്ഷെ ഇതൊരു സ്ട്രീറ്റ് ഡോഗ്സ് ആയതുകൊണ്ട് പുള്ളി നോക്കാതിരിക്കുവാണ്. ഇതിനാണെങ്കിൽ നല്ല ബ്ലീഡിങ്ങും ഉണ്ട്. കാരണം ക്യാച്ചർ വെച്ചിട്ടല്ലേ പിടിക്കുന്നത്. അപ്പൊ അതിലേക്ക് ഒരു പ്രഷർ കൊണ്ടിട്ട് ആ വജനയുടെ ഭാഗവും കുറച്ചുകൂടെ ഒരു തള്ളലും ഭയങ്കര ഒരു ബ്ലീഡിങ്ങും ഉണ്ട്. വണ്ടിയിലും നല്ല ബ്ലഡ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവന് സ്വാഭാവികമാവും മനുഷ്യന്റെ ക്ഷമ നശിച്ചപ്പോ അവൻ വിളിച്ചു പറഞ്ഞു, ചേച്ചി എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റൂല ചേച്ചി, ഞാൻ ഈ പട്ടിയെ കൊണ്ടുവരണം, എന്നെ കൊണ്ട് പറ്റുന്നില്ല, അപമാനം സഹിച്ച് നിൽക്കുന്നതിനൊരു പരിധി ഉണ്ടെന്ന് പറഞ്ഞു. അവഗണന സഹിച്ച് നിൽക്കുന്നതിന് ഒരു പരിധി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഞാൻ അവന്റെ കാല് പിടിക്കും പോലെ പറഞ്ഞു, എടാ ഒരിക്കലത്തേക്ക് പോട്ടെ, ഇയാൾ ഇങ്ങനത്തെ ഒരു ടൈപ്പ് മനുഷ്യനാണ്, ക്ഷമിക്കടാ, നമ്മൾ ഈ മിണ്ടാപ്രാണികളെ ആലോചിച്ചിട്ട് ക്ഷമിക്കു കുക്കു എന്ന് പറഞ്ഞു കാല് പിടിച്ചിട്ടും ചേച്ചി ഇതിനെ നിർത്തുന്നോ അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇറക്കിയിട്ട് പോകുന്നു കുക്കു എന്നോട് പറഞ്ഞു. ഇനി ഒരിക്കൽ, അതായത് ഇവളെ പിടിക്കുന്നത് തന്നെ ഡോക്യാച്ചറിനെ വെച്ച് പിടിക്കുന്നത് തന്നെ ഒന്നാമത് വളരെ പണച്ചെലവുള്ള ഒരു കാര്യമാണ്. പിന്നെ പിടിക്കുന്നത് വളരെ പാടുള്ള കാര്യമാണ്. അതിലേറെ അവൾക്ക് ഭയങ്കരമായിട്ട് വേദനയുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഞാനിപ്പൊ മോന് കൂടെ ഇല്ല. കാരണം പുള്ളിയുടെ അച്ഛന് സുഖമില്ലാതായി വളരെ ഒരു ക്രിട്ടിക്കലായിട്ടൊരു അവസ്ഥയിൽ ഇരിക്കുന്നുണ്ട്. മോനും ഹസ്ബൻഡും ഒക്കെ അവിടെയാണ്. അപ്പൊ ഞാനും പൊടിമോളുമാണുള്ളത്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് എന്ത് ചെയ്യണോന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ എനിക്ക് എന്ത് ചെയ്യണോന്ന് അറിയില്ല. അപ്പൊ ഞാൻ വരുന്നത് വരട്ടെ. അതിന്റെ ഇടയ്ക്ക് വീട്ടില് ഷിബുമോന് പാർവോ, അമ്പിളി 2 ദിവസം മുന്നേ പാർവോ ഒന്ന് മരിച്ചു. എവിടെ കൊണ്ടിടും, കൂടുമില്ല, ഒന്നുമില്ല. എനിക്ക് എന്ത് ചെയ്യണോന്ന് അറിഞ്ഞൂടാ. ഞാൻ വിചാരിച്ചു അവൻ ഇവിടെ വരട്ടെ, വന്നിട്ട് അവനെ ഒന്ന് അനുനയിപ്പിച്ച് അവന്റെ കൂടെ ഓട്ടോയിൽ കയറി ഞാനും കൂടെ പോയിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, കുക്കു നീ ഒരു കാര്യം ചെയ്യും, നീ എന്റെ കൂടെ ഒന്ന് വാ, വന്നിട്ട് നീ കേറണ്ട, ഞാൻ കേറി കണ്ടിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കാണിക്കാടാ, ഒരു കീമോടെ കാര്യമില്ലുള്ളൂ, ഒന്ന് വാടാ എന്ന് പറഞ്ഞു. ഇവൻ എന്നോട് പറഞ്ഞു, ഒരു ചേച്ചി എനിക്ക് 1 കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും ഞാൻ ഡോക്ടർ ലോറൻസിന്റെ വീട്ടിൽ ഞാൻ ഇനി പോവില്ല ചേച്ചി, ഞാൻ ആ നടയിൽ ഇനി കേറത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എടാ കുക്കു ഒരിക്കലത്തേക്കടാ, ഇനി ഇവളെ കുറിച്ചൊന്ന് ആലോചിക്കെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, ചേച്ചി എന്റെ മോനും ഞാനും കൂടെ ഇരുന്ന് ഈ അപമാനം സഹിച്ച് ഇനി ഞങ്ങൾക്ക് വയ്യ ചേച്ചി, ഇനി എന്നെ ദയവ് ചെയ്ത് വിളിക്കരുതെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം അവന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അല്ല. അവനൊരു 7 മണിക്ക് പോയിട്ട് 11 മണിയായിട്ടും ഇയാള് ആ ഡോഗിനെ നോക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. ഡോക്ടർ ലോറൻസ് നോക്കാൻ തയ്യാറായില്ല. വരുന്ന കാറിൽ വരുന്ന ബ്രീഡ് ഡോഗ്സിനെ മാത്രം പുള്ളിക്കാരൻ നോക്കിക്കൊണ്ടേയിരുന്നു. അപ്പോഴും അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഞാൻ അവളെ വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ വീട്ടിൽ തന്നെ നിർത്തിയിരുന്നു. വീട്ടിൽ നിർത്തിയിട്ട് കുക്കുനെ പറഞ്ഞു, കുക്കു പറഞ്ഞു വേറെ ഓട്ടോ പിടിച്ച് പോ ചേച്ചി, ഞാൻ ഈ കൂടോടെ എടുത്ത് വെച്ച് തരാന്നൊക്കെ പറഞ്ഞു. വേറെ ഓട്ടോ ഈ സമയത്ത് എവിടെയാണ് കിട്ടുന്നത്?
പിന്നെ ഞാൻ എനിക്ക് അത്ര അങ്ങ് ഭയങ്കര പരിചയമൊന്നുമില്ല. പക്ഷെ ഞാൻ പിന്നീട് അവളെ വീട്ടിനകത്ത് കൊണ്ടുവരികയും മെല്ലെ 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 അവളെ ഞാൻ അനുനയിപ്പിച്ചു. സോഫ്റ്റ് ആയിട്ട് അവളെ അനുനയിപ്പിച്ചു. അവള് കുറച്ചങ്ങ് അടുപ്പിച്ചപ്പോഴത്തേക്ക് അവള് നല്ല പാവമാണെന്ന് എനിക്ക് മനസ്സിലായി. പെട്ടെന്ന് ഞാൻ കുറച്ച് പാലും മുട്ടയൊക്കെ കൊടുത്തു, 2 ബിസ്ക്കറ്റൊക്കെ കൊടുത്തപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഇണങ്ങി. അപ്പൊ സാധാരണ ഡോക്ടർ ലോറൻസിന്റെ ക്ലിനിക്ക് വൈകുന്നേരത്തുള്ള പ്രൈവറ്റ് പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ 12-1 മണി വരെയൊക്കെ കാണാറുണ്ട്. അങ്ങനെയായിരുന്നു. അപ്പോഴെന്ത് ചെയ്ത് ഞാൻ പറഞ്ഞു, പൊടിമോളെ നീ ഒരു കാര്യം ചെയ്യും, പെട്ടെന്ന് ഡ്രസ്സ് ചെയ്തിട്ട് വാ, നമുക്കൊന്ന് കൊണ്ടുപോയി നോക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം, ബെഡ്ഷീറ്റിൽ ഒക്കെ പൊതിഞ്ഞിട്ട് നമുക്ക് വാ ഒന്ന് കെട്ടാം. വിശ്വാസം അത്രയില്ല. വാ ഒന്ന് കെട്ടിയിട്ട് നമുക്ക് സ്കൂട്ടറിൽ ഒന്ന് കൊണ്ടുപോവാം. ഇപ്പോൾ തന്നെ കീമോ ചെയ്ത് ഇപ്പൊ തന്നെ അവളെ സ്ഥലത്ത് വിട്ടിട്ട് നമുക്ക് ഫുഡ് അവിടെ എത്തിച്ചു കൊടുക്കാം. കാരണം ഇവളെ ഇവിടെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വളരെ റിസ്ക് ആണ്. ഇവിടെ ഒന്നാമത് പാർവമുണ്ട്. പിന്നെ ഇവിടെയുള്ള ഡോഗ്സ് എല്ലാം ഈ ബ്ലഡും ഇതെല്ലാം കണ്ടിട്ട് ഭയന്നിട്ട് ഭയങ്കര പ്രശ്നം, ബഹളം വെച്ച് അയൽക്കാരെല്ലാം ശ്രദ്ധിക്കില്ലേ. അതെല്ലാം പോരാഞ്ഞിട്ട് അവള് നിക്കില്ല, അവള് ചാടിപ്പോവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഞാനും പൊടിമോളും കൂടെ സ്കൂട്ടറിനകത്ത് വെച്ചിട്ട്, സ്കൂട്ടറിൽ പൊടിമോൾ ഇറുക്കി പിടിച്ചിരുന്ന് ഞാൻ വണ്ടി ഓട്ടിച്ച് ഞാൻ അങ്ങനെ പുറത്തിറങ്ങാത്തതാണ്. എന്നിട്ട് ഞാൻ വേറെ വഴിയില്ല, നിവൃത്തിയില്ല. ആ മഴയത്ത് ഞാൻ ആ പട്ടിയും കൊണ്ട് പോയിട്ട് 11 മണി കഴിഞ്ഞ് 11:30 ഒക്കെ ആയി ഈ സംഭവം നടന്നപ്പോ. 11:15 അപ്പൊ ഞാൻ അങ്ങോട്ട് ചെല്ലുന്നതും ഒരു പൂച്ചയും കൊണ്ട് ഒരാള് തിരിച്ചു കാണിച്ചിട്ട് പോകുന്നു. ഞാൻ ചെന്നത് അവിടുത്തെ ഗേറ്റ് അങ്ങ് അടച്ചു. അത് കഴിഞ്ഞിട്ട് താഴെ അയാളുടെ വീട്ടിലുള്ള ഗേറ്റ് പൂട്ടിയിരിക്കുന്നു. വീട്ടിനകത്ത് ലൈറ്റ് എല്ലാം ഉണ്ട്. ഞാൻ ഗേറ്റിൽ ചെന്ന് തട്ടി സാറേ എന്ന് വിളിച്ചു. അവിടെ ആളുണ്ടായിരുന്നു. ആള് അവിടെ വന്ന് കണ്ടു. ഞാൻ ഒരു 15 മിനിറ്റ് സത്യം പറഞ്ഞാൽ ഈ പട്ടിയെ കുറിച്ച് ആലോചിച്ചിട്ട് എന്റെ ആത്മാഭിമാനം എല്ലാം ഞാൻ കളഞ്ഞ് ഒരു പട്ടിയെ പോലെ അവിടെ നിന്ന് അപേക്ഷിക്കും പോലെ ഡോക്ടർ ലോറൻസിന്റെ വീട്ടിലെ ഫ്രണ്ടിൽ വന്നിരുന്ന് മനസ്സിനകത്ത് ഹൃദയം നുറുങ്ങുന്നൊരു വേദനയുണ്ടായിരുന്നു. ഞാൻ എന്റെ മകളോട് പറഞ്ഞു, പൊടിമോളെ ഇതൊരു പാഠമാണ് മക്കളെ, നീ പഠിച്ചൊരു ഡോക്ടർ ആവണം മക്കളെ. ഇതുപോലുള്ള ഈ തെരുവിലെ ഈ ജീവികൾക്ക്, വേദനിക്കുന്ന ഈ ജീവികൾക്ക് ഒരു താങ്ങാവണം. അയാളുടെ വീട്ടിൽ പോയി ഞാൻ സാറേ എന്ന് വിളിക്കുവാണ്. ആ ജനലിൽ കൂടെ എനിക്ക് ലൈറ്റ് ഉണ്ട്, ആ ജനലിൽ കൂടെ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് ഗേറ്റിൽ ഞാൻ തട്ടുന്നുണ്ട്, സാറേ എന്ന് ഞാൻ വിളിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ കണ്ട ഭാവം കാണിക്കാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. അപ്പം ഡോക്ടർ ലോറൻസിന്റെ വീട്ടിലേക്ക് ഇനി ഡോഗ്സിനെ കൊണ്ടുപോകുന്ന, ഞാൻ അതിനു മുന്നേ തന്നെ ഞാൻ പറയട്ടെ, ഈ 3-4 ദിവസം മുന്നേ പാർവ വന്നിട്ട്, പാർവയ്ക്കൊക്കെ ഇദ്ദേഹം എക്സ്പെർട്ട് ആണെന്നുള്ള പൊതുവെ ഒരു പറച്ചില്, ഞാനും എന്റെയും അനുഭവത്തിൽ അയാൾ വളരെ നല്ലൊരു ഡോക്ടറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ പാർവയുടെ അതിലെ പാർവ വന്ന് മരിച്ചു, അമ്പിളി മരിച്ചു. അതൊക്കെ വിധി പടച്ചവന്റെ കയ്യില്. അമ്പിളിയെ മോനും അപ്പോഴും ഞാൻ ഇങ്ങനെ ഇരിക്കുവാണ്, മോനും മോളും കൂടെയാണ് പോകുന്നത്. മോന് 9 മണിക്ക് അവന്റെ ഓൺലൈൻ ക്ലാസ്, 7 മണിക്ക് കുട്ടികൾ പോവുകയാണ്, 9 മണിക്ക് ഓൺലൈൻ ക്ലാസ് പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. സ്ട്രീറ്റ് ഡോഗ്സ് ആയതുകൊണ്ട് മാത്രം ഇയാള് മാറ്റി നിർത്തും ഞങ്ങളുടെ ഡോഗ്സിനെ. എന്നിട്ട് ഈ കൊച്ചമ്മമാര്, കാറിൽ വരുന്ന കൊച്ചമ്മമാരുടെ ഡോഗ്സിനെ നോക്കും. അതുപോലെ തന്നെ ഈ പട്ടികളാവുമ്പോൾ കുതിറും, ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ കുതിറും. അതുപോലെ അമ്പിളി ട്രിപ്പ് ഇട്ടിരുന്ന സമയത്ത് കുതിറിയിട്ട് വളരെ മോശമായിട്ട് എന്റെ മകനെയും എന്റെ മകളെയും അവിടെ വെച്ച് ഇൻസൾട്ട് ചെയ്ത രീതിയിൽ സംസാരിക്കുകയും പുള്ളി 2ാമത് ട്രിപ്പ് ഇട്ട് കൊടുക്കാനായി. അന്നത്തെ ദിവസം ആ ട്രിപ്പ് കഴിഞ്ഞിട്ട് പിള്ളേര് വരുന്നത് രാത്രി ഒരു 12 മണിയൊക്കെ ആയി. ഒന്നും ആലോചിക്കണം, ഇയാള് ചിന്തിക്കുന്നില്ല. എന്റെ മകൾക്ക് 13 വയസ്സുള്ള ഒരു മകളാണ്, മകനാണെങ്കിൽ വളരെ ചെറുതാണ്. അവര് രണ്ടുപേരും അമ്പിളിയെ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് അവിടെ രാത്രി 12 മണി വരെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അറിയാലോ. എന്റെ മോനൊരു തള്ളു കൊടുത്തിട്ട് എന്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോവാനും വലിയ സമയമൊന്നും വേണ്ട. എന്നിട്ട് പോലും ഒരു അയാൾ ആലോചിക്കുന്നില്ല, ഞങ്ങൾ തെരുവിൽ കിടക്കുന്ന ഈ സ്ട്രീറ്റ് ഡോഗ്സിനെയാണ് കൊണ്ടുവരുന്നതെന്നും അങ്ങനെയൊന്നും ഞങ്ങളുടെ ഒരു പരിഗണനയും അങ്ങനെ ഒരു മനുഷ്യത്വവും കാണിച്ചില്ല. പക്ഷെ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം, ഡോക്ടർ ലോറൻസിന്റെ വീട്ടില് ട്രീറ്റ്മെന്റിന് ഇനി പോകണമെങ്കിൽ ഉറപ്പായും AC ഉള്ള കാറ് വേണം, ചുണ്ടിൽ നല്ല കട്ടിയുള്ള ലിപ്സ്റ്റിക്ക് വേണം, മുടി സ്ട്രൈറ്റ് ചെയ്തിരിക്കണം, പട്ടുസാരി വേണം, അല്ലെങ്കിൽ വർണ്ണാഭമായ വില കൂടിയ കോസ്റ്റ്ലി ആയിട്ടുള്ള വസ്ത്രങ്ങൾ വേണം. നമ്മളെ പോലുള്ള ആൾക്കാർ അദ്ദേഹം ചിന്തിക്കുന്നില്ല. നമുക്കൊക്കെ ഇതുപോലെ വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കാനോ വില കൂടിയ ഇത് വാങ്ങിച്ച് കാറിൽ സഞ്ചരിക്കാനോ ഉള്ള സാഹചര്യങ്ങൾ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷെ നമ്മളെല്ലാം ഇതെല്ലാം തെരുവിലെ ഈ ജീവികൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾക്കൊക്കെ ഇത്രയും ആഡംബരപൂർണമായി അവിടെ പോകാൻ കഴിയാത്തത്. അതുപോലെ തന്നെ
ഇതിനു മുന്നേ എനിക്ക് വേറൊരു അനുഭവം ഉണ്ടായിട്ട് എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഒരു ഫ്രെഡി എന്ന് പറഞ്ഞൊരു ഡോഗില്ലേ, അവനെന്ന് വെച്ചിട്ട് 3-4 ദിവസത്തോളം സ്ട്രീറ്റിൽ തന്നെ ഭക്ഷണവും ആഹാരവും ഒന്നും ഇല്ലാതെ കിടന്നിട്ട് അവനെ നമ്മൾ റെസ്ക്യൂ ചെയ്ത് നമ്മൾ അവിടെ കൊണ്ടുപോകുന്ന സമയത്ത് അന്ന് വൈകുന്നേരമായിരുന്നു, രാത്രിയോടുകൂടി അദ്ദേഹത്തിന്റെ അവിടെ കൊണ്ടുപോകുന്ന സമയത്ത് അവൻ ഇങ്ങനെ 3-4 ദിവസം കൊണ്ട് അബോധാവസ്ഥയിലായിരുന്നു. പെട്ടെന്ന് ട്രിപ്പ് ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പം അവനൊന്ന് കുതറി മാറിയപ്പോഴത്തേക്ക് ഇതുപോലെ ട്രിപ്പ് മാറിപ്പോയി, കയ്യിൽ നിന്ന് മാറിപ്പോയപ്പോഴത്തേക്ക് ഈ ഡോക്ടർ ഞാൻ വിളിച്ച് സാറേ ഇങ്ങനെ മാറിപ്പോയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇയാള് തന്നെ എന്ന് പറഞ്ഞിട്ട് എന്നെ വളരെ മോശമായിട്ട് എന്റെ സ്ലാങ്ങിനെ പരിഹസിക്കുകയും എന്നിട്ട് ആ കൊച്ചമ്മയോട് എന്തോ പറഞ്ഞ് ചിരിക്കുന്നതും കണ്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസൾട്ടിങ് ഫീൽ ചെയ്തു. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. എങ്കിലും ഞാൻ അവിടെ സഹിച്ചിരുന്നെന്ന് പറഞ്ഞാൽ ഈ മിണ്ടാപ്രാണിക്ക് ഇഞ്ചക്ഷൻ ട്രിപ്പ് ഇട്ട് അതിന്റെ ജീവൻ തിരിച്ചു കിട്ടുന്നെങ്കിലോ എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ അവിടെ ഇരുന്നത്. പിന്നീട് കുറേ സമയം ഞാൻ വെയിറ്റ് ചെയ്തിട്ടും അയാൾ എനിക്ക് ട്രിപ്പ് ഇട്ട് തന്നില്ല. എനിക്കങ്ങ് സങ്കടം വന്നിട്ട് എനിക്ക് സങ്കടം വന്നു. ഒത്തിരി ഡേറ്റായി. പിന്നീട് ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു, പൊടിമോളെ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പോകാന്ന് പറഞ്ഞിട്ട്, ഇനി എനിക്ക് ഇരിക്കാൻ വയ്യടി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഫ്രെഡി എന്ന് പറഞ്ഞ ഈ ഡോഗിനെ എടുത്തിട്ട് ഞാൻ നേരെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ വെച്ച് ട്രിപ്പ് ഇട്ട് പിന്നെ ഒരു 8 ദിവസം അവിടെ വെച്ച് ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ ഒക്കെ എടുത്ത് അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അതിനുശേഷം ഞാൻ പിന്നെ ഇയാളുടെ അവിടെ പോകാറേ ഇല്ല. എനിക്ക് ഭയങ്കര നെഗറ്റീവ് ഫീലിംഗ് ആണ്. കാരണം ഇയാൾ ഇങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അയാൾക്ക് വലിയ ആളാകാൻ വേണ്ടി, ഡോക്ടർ ലോറൻസിനെ വലിയ ആളാകാൻ വേണ്ടിയിട്ട് നമ്മളെ പരിഹസിച്ച് നമ്മളെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് ആൾക്കാരുടെ മുമ്പിൽ വെച്ച് നമ്മളങ്ങ് ഇൻസൾട്ട് ചെയ്യും. നമ്മളൊന്നും അല്ലാത്തവരെ പോലെ അങ്ങ് ഇൻസൾട്ട് ചെയ്യും. അതുകൊണ്ട് ഡോക്ടർ ലോറൻസ് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. ഞങ്ങൾക്കൊന്നുമില്ലാത്തത് കൊണ്ടല്ല, ഞങ്ങൾക്ക് വലിയൊരു മനസ്സുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ തെരുവിൽ നിന്നുള്ള ഈ ജീവികളെ ഞങ്ങൾ എടുത്തുകൊണ്ട് വന്ന് നിങ്ങൾ രക്ഷിക്കുമെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട്, നിങ്ങൾ വലിയ മിടുക്കനായ ഡോക്ടർ ആണെന്നുള്ള ഒരു ധാരണയിലാണ് കൊണ്ടുവരുന്നത്. തിരുവനന്തപുരത്തെ ഡോക്ടർ ലോറൻസ് എന്ന് പറയുന്ന ആളല്ല അവസാന വാക്ക്. മിടുക്കന്മാരായിട്ടുള്ള ചുണയുള്ള ഡോക്ടർമാർ ഇവിടെയുണ്ട്. പിന്നെ ആ ഡോഗിനെ ഞങ്ങൾ ഇന്നലെ എടുത്ത ഡോഗിനെ ഇന്ന് മറ്റൊരു ഡോക്ടറിനെ കൊണ്ട് ഞങ്ങൾ ഇഞ്ചക്ഷൻ എടുപ്പിച്ചു. അത് നല്ല രീതിയിൽ ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇനി എങ്കിലും കൊച്ചമ്മമാരുടെ ഈ നമ്മള് പിന്നെ അവിടെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോകുന്ന ഓരോ ഡോഗ്സും ഇപ്പൊ എന്റെ കുഞ്ഞാറ്റ മരിച്ചുപോയി, ഹിഡുമ്പി എന്ന് പറഞ്ഞൊരു ഡോഗ് മരിച്ച്, പിന്നെ ആവുച്ചൻ, എനിക്ക് കുറെ ഡോഗ്സ് എന്റെ അത് മരിച്ചിട്ടുണ്ട്. എല്ലാം കിഡ്നി ഫെയിലിയർ ആയിട്ടാണ് മരിച്ചത്. നമ്മൾ അവിടെ കൊണ്ടുപോകുമ്പോൾ പെട്ടെന്ന് ആ രോഗത്തിനൊരു ശമനം കിട്ടുമെങ്കിലും കുറെ നാൾ കഴിയുമ്പോൾ ഓവർഡോസ് ആയിട്ടുള്ള കടുത്ത ഇഞ്ചക്ഷനുകൾ എടുത്തിട്ട് കിഡ്നി ഫെയിലിയർ ആയിട്ട് മരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും പരിശോധിക്കേണ്ടതാണ്. ബ്രീഡർമാര് കൊണ്ടുപോയാലും സാധാ ആൾക്കാർ കൊണ്ടുപോയാലും ഇത് തന്നെയാണ് അവസ്ഥ. പിന്നീട് എനിക്ക് ഡോക്ടർ ലോറൻസിനോട് പറയാനുള്ളത്, സാറേ നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചോ, നിങ്ങളുടെ ഫ്രീ ട്രീറ്റ്മെന്റ് ഞങ്ങൾക്ക് വേണ്ട. പക്ഷെ നിങ്ങളുടെ സമയം എത്ര വിലപ്പെട്ടതാണ് അതുപോലെ ഞങ്ങളുടെ സമയം വിലപ്പെട്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ മക്കളെയൊക്കെ പഠിപ്പിക്കുന്നത് വെളുപ്പാങ്കാലത്തൊക്കെ ട്യൂഷന് കൊണ്ടുവിടുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പഠിക്കുന്ന മക്കളാണ് ഞങ്ങളുടെ മക്കളും ഒക്കെ പഠിച്ച് വലിയ നിലയിലാവണം. നിങ്ങളുടെ മക്കളെ പോലെ തന്നെയുള്ള മക്കളാണ് ഞങ്ങളുടെ മക്കൾ. എന്നിട്ട് ഞങ്ങളുടെ മക്കൾ മണ്ണിലിറങ്ങി തെരുവിലിറങ്ങി ഈ മിണ്ടാപ്രാണി അവർ പഠിക്കുന്നതിനോടൊപ്പം അവർ സേവനങ്ങൾ ചെയ്യുന്നതാണ്. ഒന്നുമല്ലേലും അവരെ പുച്ഛിക്കാതെ നിങ്ങൾ പരിഹസിക്കാതെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പരിഹസിക്കാതിരിക്കുക. പിന്നെ അവിടെ വരുന്ന ഞങ്ങൾ ഒരിക്കലും നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല ഞങ്ങൾക്ക് ഫ്രീ ട്രീറ്റ്മെന്റ് തരണമെന്ന്. ഞങ്ങൾ പൈസ തരാൻ വില്ലിങ് ആണ്. നമ്മൾ തെരുവിൽ നിന്ന് ഓരോ മിണ്ടാപ്രാണികളെ എടുക്കുമ്പോഴും ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾക്ക് അതിന് ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ട് അതിന് ഏറ്റവും നല്ല ട്രീറ്റ്മെന്റും ഏറ്റവും നല്ല സുഖസൗകര്യങ്ങളും കൊടുക്കാൻ കഴിവുള്ളത് കൊണ്ടാണ് നമ്മൾ അവരെ തെരുവിൽ നിന്ന് എടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഔദാര്യം വേണ്ട. നിങ്ങൾ വായിട്ട് ചോദിച്ച് ഞങ്ങളെ കയ്യിൽ നിന്ന് നിങ്ങൾ എല്ലാവരെയും നിന്ന് പൈസ വാങ്ങിക്കുന്നില്ലേ? സാറ് പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തി സാറ് പൈസ വാങ്ങിക്കുന്നു, ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോ. പക്ഷെ ഞങ്ങളുടെ സമയം വിലപ്പെട്ടതാണ്. ഒന്നുമല്ലേലും ഞങ്ങൾ സീനിയോറിറ്റി ബേസ് എങ്കിലും ഞങ്ങളെ വിടണം. അതായത് ഞങ്ങൾക്ക് പിന്നെയും വരുന്ന ആൾക്കാരെ എല്ലാം നോക്കി രാത്രി 12 മണിവരെ ഞങ്ങളെ നിർത്തി നോക്കിക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾക്കും വീടില്ലേ? നമ്മളിതൊരു സേവനത്തിന് ഇറങ്ങിയതല്ലേ? അപ്പം സാർ അത് മനസ്സിലാക്കണം. പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും പറഞ്ഞതാണ്. അപ്പൊ ഡോക്ടർ ലോറൻസ് എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ഡോക്ടർമാരുടെ അവസാന വാക്കല്ല, മികച്ച മിടുക്കന്മാരായിട്ടുള്ള ഡോക്ടറുണ്ട്. അവരെ ഈ ഡോക്ടർ ലോറൻസിനെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് പോസ്റ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്ത് അയാളെയും വലിയ മിടുക്കനാക്കിയത്, പ്രശസ്തനാക്കിയത്. തെറ്റ് ചെയ്താൽ
നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും, മോശം ചെയ്താൽ നമ്മൾ മോശം ചെയ്തെന്ന് പറയും. സേവനങ്ങൾ ചെയ്യുന്നവരെ പരിഹസിക്കരുത് സാറേ. എനിക്കും നല്ല ലിപ്സ്റ്റിക് ഇട്ട് നല്ല വില കൂടിയ വസ്ത്രങ്ങളിട്ട് എനിക്കും വലിയ കാറിലൊക്കെ വരാൻ പറ്റും സാറേ. പക്ഷെ ഞാൻ അതൊന്നും ചെയ്യാത്തത്, അതൊന്നും എനിക്ക് വേണ്ട. ഞാൻ അതൊക്കെ ചെയ്യുന്നതും കൂടെ കൊണ്ട് പാവം ഈ മിണ്ടാപ്രാണികൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് സാറേ. അത് സാറ് മനസ്സിലാക്കണം. പിന്നെ എനിക്ക് ഇദ്ദേഹം ഇവിടെ കുന്നപ്പുഴ ഉള്ളൊരു ഡോക്ടറാണ്, ഡോക്സ്കോഡിലെ ഡോക്ടറാണ്, നമ്മുടെ ഗവൺമെന്റ് ഡോക്ടറാണ്. അവിടെ പോയാൽ തന്നെ അറിയാം ഭയങ്കര തിരക്കാണ്. നമ്മളതെല്ലാം ക്ഷമിക്കാൻ തയ്യാറാണ്. സാറ് തിരക്കുള്ള ആളാണ്, വൈകിട്ട് സാറിന് ഭയങ്കര തിരക്കാണ്, ഇതെല്ലാം ഞങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാണ്. എന്നെ പോലെ തന്നെ ഒരുപാട് അനുഭവങ്ങൾ ഇതേപോലെ ഉള്ള തിരുവനന്തപുരത്തുള്ള ഒരുപാട് ആൾക്കാർക്കുണ്ട്. പിന്നെ അവര് കുറച്ച് ആഷ്പൂഷായിട്ട് പോകുന്നവർക്ക് അത്ര അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇതുപോലെ കാത്തു നിൽക്കേണ്ടുന്ന അനുഭവങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. പലർക്കും പറയാൻ പേടിയാണ്, കാരണം പ്രീണനമാണ്. തിരുവനന്തപുരത്തെ ഒരു പ്രശസ്തനായ ഡോക്സ്കോഡിലെ ഡോക്ടറല്ലേ, അപ്പൊ സ്വാഭാവികമായും അയാൾക്കെതിരെ വിരൽ ചൂണ്ടാൻ അല്ലെങ്കിൽ അയാൾക്കെതിരെ പറയാൻ ഭയമുണ്ടാവും, പ്രീണിപ്പിച്ച് നിൽക്കേണ്ടതുണ്ട്. എനിക്ക് അയാളെ ഭയക്കേണ്ട കാര്യമില്ല, കാരണം ഞാൻ അയാളുടെ ചെലവിലല്ല ജീവിക്കുന്നത്, എനിക്ക് അയാളുടെ ഔദാര്യവും വേണ്ട. നിർത്തി. എന്നോട് കുക്കു പറഞ്ഞ ഒരു വർത്തമാനമുണ്ട്, ചേച്ചി 1 കോടി രൂപ തരാന്ന് പറഞ്ഞാലും ഞാൻ ഇനി അയാളുടെ നടയിൽ പോവില്ല ചേച്ചി എന്ന്. ഒരാള് ഞങ്ങളെ പോലുള്ള ആൾക്കാര് ക്ഷമിക്കും, കാരണം നമ്മൾ ഈ മൃഗങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്, ക്ഷമിക്കും. അതുപോലെ നമ്മൾ ഏൽപ്പിച്ചു വിടുന്നവർ അതുപോലെ ക്ഷമിക്കണമെന്നില്ല. ഇതുപോലെ സാറിന്, ഡോക്ടർ ലോറൻസിന് അവിടെ എവിടെയെങ്കിലും പോയിട്ട് നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, അതുപോലെ ഇൻസൾട്ടിങ് അപമാനിതരായി നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചെറിയ പിള്ളേരെയൊക്കെ വളരെ മോശം ഭാഷയിൽ ഇയാൾ പരിഹസിച്ച് കൊച്ചമ്മമാരുടെ കയ്യടി നേടാൻ വേണ്ടി ലിപ്സ്റ്റിക് ഇട്ട, മുടി സ്ട്രൈറ്റ് ചെയ്ത, പെർഫ്യൂമിന്റെ ഇതിലോട് വരുന്ന, ഞങ്ങളൊക്കെ പുഴുവരിച്ച പട്ടികളെയും കൊണ്ട് പോകുന്നവരല്ലേ. അപ്പം ഇത്തരം കൊച്ചമ്മമാരുടെ കയ്യടി നേടാൻ വേണ്ടിയിട്ട് ഇയാള് ബലിയാടാക്കുന്നതും പരിഹസിക്കുന്നതും ഞങ്ങളെ പോലുള്ള ആൾക്കാരാണ്. മനസ്സില്ലടോ, തന്റെ പരിഹാസത്തിനും തന്റെ പുച്ഛത്തിനും ഒക്കെ നിന്ന് തരാൻ മനസ്സില്ലടോ. കാരണം ഞങ്ങളൊക്കെ നല്ല അഭിമാനത്തോടുകൂടി കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർ, ഞങ്ങളെന്ന് ആരുടെയും ഔദാര്യത്തിൽ ജീവിക്കുന്നവരല്ല. ഇനി തന്റെ വീടിന്റെ നടയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തന്നെ പോലുള്ളവന്മാരുടെ വീടിന്റെ നടയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ പോലുള്ള ഞങ്ങൾക്ക് രാത്രി റെസ്ക്യൂ ചെയ്യുന്നില്ല. നീ ദൈവത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ, ഞാനും ദൈവത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ, എന്നെ പോലുള്ള ആൾക്കാര് റെസ്ക്യൂ ചെയ്യാൻ ഒരു പൈസ പോലും ചെലവാക്കാതെ റെസ്ക്യൂ ചെയ്യാൻ മനസ്സോടുകൂടി പുറത്തേക്ക് വന്ന, സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന അമ്മയും മക്കളുമാണ് നമ്മൾക്ക് അവസരം നിഷേധിക്കുന്ന നിങ്ങളെപ്പോലുള്ളവർക്ക് നിങ്ങളുടെ ദൈവം തരട്ടെ. ഞങ്ങൾ തെറ്റ് ചെയ്തെങ്കിൽ ഞങ്ങളുടെ ദൈവം ഞങ്ങളെ ശിക്ഷിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എനിക്ക് പിന്നെയും ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഈ വീഡിയോ കേൾക്കുന്നവരോട്, ഡോക്ടർ ലോറൻസിന്റെ വീട്ടിൽ പോകുമ്പോൾ മുന്തിയ ഇനം കാറ് വേണം, മുന്തിയ ഇനം പട്ടി വേണം, മുന്തിയ ഇനം ലിപ്സ്റ്റിക്കും വില കൂടിയ വസ്ത്രങ്ങളും വേണം, പെർഫ്യൂം വേണം. എങ്കിൽ നിങ്ങൾക്ക് മുൻഗണനയുണ്ടാകും, ഇല്ലെങ്കിൽ പിന്നിൽ നിൽക്കാം.